ഞാൻ അന്ന് നോക്കിയ ജാതകമല്ലേ? ആ അതെ. അത് ഇത് എന്റെ പരിചയക്കാരന്റെ കൂടിയാ, അതും കൂടി ഒന്ന് നോക്കണം. ഇയാളിപ്പോ ജീവിച്ചിരിപ്പുണ്ടോ? പാടില്ലെന്നാണല്ലോ ജാതകം പറയുന്നത്. ആയുസിന് അത്രയ്ക്കുണ്ടല്ലോ ദോഷം. ആളുണ്ട്, പക്ഷെ ആയുസ്സില്ല. എന്ന് വച്ചാൽ മരണത്തിന്റെ വക്കത്ത്. അങ്ങനെ വരൂ. ഈ ജാതകം അതാ പറയുന്നത്. ഈ ജാതകത്തിലെ ആള് ജീവിച്ചിരിക്കുന്നത് എന്റെ ജാതകത്തിലെ സുമംഗലി യോഗം കൊണ്ടാണെന്ന് ഒരു ജ്യോത്സ്യൻ പറഞ്ഞു. അത് ശരിയാണോന്നറിയാനാണ് ഞാൻ വന്നത്. അപ്പോ ഇത് ഭർത്താവിന്റെ ജാതകമാണോ? ഈയിടെയാ വിവാഹം കഴിഞ്ഞത്. നോക്കിക്കളയാം. അപ്പോ വിവാഹം എന്ന് പറയുമ്പോ അതൊരു ശരിക്കുള്ള സമ്പ്രദായത്തിൽ നടന്ന ചടങ്ങായിട്ടല്ലോ കാണിക്കുന്നത്. രജിസ്റ്റർ മാരേജ് ആയിരുന്നു. ആ ജ്യോത്സ്യൻ കേമനാട്ടോ. അയാള് പറഞ്ഞത് 100% ശരിയാ. വളരെ വിശേഷപ്പെട്ട ഒരു ദീർഘസുമംഗലി യോഗം നിങ്ങളുടെ ജാതകത്തിലുണ്ട്. ആ യോഗത്തിന്റെ ബലം ഭർത്താവിന്റെ ജീവനെ പിടിച്ചു നിർത്തുന്നത്. ഈ കല്യാണം ഇപ്പൊ നടന്നില്ലായിരുന്നെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്ന ആളിന്റെ ആത്മാവ് മോക്ഷം തേടി ഇപ്പൊ യാത്ര തുടങ്ങേണ്ട സമയം കഴിഞ്ഞു. നന്നായി വിവാഹിതരായത് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ അതുകൊണ്ട് സാധിച്ചു. അല്ല, ഒരു ജ്യോത്സ്യൻ സൂചിപ്പിച്ചെന്ന് പറഞ്ഞുവല്ലോ. എന്താ ആളുടെ പേര്? മിടുക്കനയാള്, ഒന്നറിയാനാ? പൊതുവാള്. ആര്? ശിവരാമ പൊതുവാൾ. ശിവരാമ പൊതുവാളോ? എന്നിട്ടാണോ അത് ശരിയാണെന്നറിയാൻ ഇങ്ങോട്ട് വന്നത്? ശിവ ശിവ. ജ്യോതിഷത്തില് ശിവരാമ പൊതുവാളിനുള്ള സ്ഥാനം എന്താണെന്ന് വല്ല നിശ്ചയമുണ്ടോ? ശിവരാമ പൊതുവാൾ ഒരു പ്രവചനം നടത്തിയാൽ അത് അച്ചട്ട. ഞങ്ങളെപ്പോലുള്ള ജ്യോതിഷികൾ എന്തെങ്കിലും സംശയം വരുമ്പോൾ വിളിക്കാറുള്ളത് പൊതുവാൾജിയാണ്. പൊതുവാൾജിയുടെ അടുത്തുനിന്നാ വരുന്നു എന്നറിഞ്ഞിരുന്നെങ്കിൽ ഞാനിത് നോക്കുകൂടിയില്ലായിരുന്നു. എണീക്കുക, എനിക്കിനി ഒന്നും പറയാനില്ല, കേൾക്കാനും. സാക്ഷാൽ പരമേശ്വരന്റെ അടുത്തുനിന്ന് നാട്ടുവൈദ്യന്റെ അടുത്തേക്ക് ചികിത്സ തേടി വന്നിരിക്കുന്നു. കഷ്ടമൊന്നല്ലാണ്ട് എന്താ പറയുക? ഇതാ. ക്ഷമിക്കണം, ഞാൻ ഇതിലൊന്നും വിശ്വസിച്ചിരുന്നില്ല. പൊതുവാള് പറഞ്ഞ പറഞ്ഞതാ, ദിവ്യനാ, ശരിക്കും ദിവ്യൻ. അതിന്റെ അപ്പുറത്തേക്ക് പറയാൻ ഒരാള് നീ കേരളത്തിൽ കാണത്തില്ല. ദക്ഷിണ വേണ്ട. പൊതുവാളിന്റെ അടുത്തുനിന്ന് വരുന്ന ഒരാളിന്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിക്കൂടാ. ഏതെങ്കിലും ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിലിട്ടോളൂ. എന്നിട്ട് മനസ്സുരുകി ഭഗവാനോട് നല്ലവണ്ണം പ്രാർത്ഥിച്ചോളൂ. ഭഗവാൻ കാക്കും.